അച്ഛനെ പരിചയപ്പെട്ടപ്പോൾ തൊട്ട് ഞങ്ങൾ തിരുപ്പട്ടത്തിൻ്റെ ഒക്കെ ശുശ്രൂഷകൾ ഞങ്ങളുടെ പ്രൊവിൻസിലെ തിരുപ്പട്ടത്തിൻ്റെ ശുശ്രൂഷകളിലൊക്കെ ഞങ്ങൾ തന്നെയാണ്, അച്ഛന്മാരും പ്രദേശവും കൂടിയാണ്. കഴിഞ്ഞൊരു 3, 4, 5 വർഷങ്ങളായിട്ട് അതിലൊക്കെ ഞങ്ങൾ മുടങ്ങാതെ തിരുപ്പട്ടം കൊടുത്തതിന് ശേഷം എല്ലാവരും കൈമുത്തുന്ന സമയത്ത് പാടുന്നൊരു പാട്ടുണ്ട്. മറന്നിടല്ലേ നീയൊരു പുരോഹിതൻ, മരിക്കുവോളം നീയൊരു മഹോന്നതൻ. എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ട ഒരു പാട്ട്. അത് അച്ഛൻ്റെ പാട്ടാണെന്ന് അതോ ആ ഒരു സന്തോഷം പറയാതിരിക്കാൻ വയ്യ. അച്ഛൻ ഈ പാട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാം. ഈ പാട്ടിൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ എടുത്തു പറയേണ്ടത് കോഴിക്കോട് രൂപതയിലെ വൈദികനായ അനിലച്ചനെയാണ്. അനിലച്ചനാണ് ഈ പാട്ട് എഴുതിയത്. അച്ഛൻ്റെയാണ് വലിയൊരു പ്രചോദനം ഇങ്ങനൊരു പാട്ട് ചെയ്യാൻ. കാരണം ഓഗസ്റ്റ് 4-ാം തീയതി ജോൺ മേരി വിയാനിയുടെ തിരുനാളിന് ഒരു പാട്ടിറക്കാമെന്ന ആശയമായിട്ട് അച്ഛനാണ് വന്നത്. കോവിഡ് കാലമായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛനും ഞാനും ഒരുമിച്ചിരുന്നത് എഴുതി. മാഹിപ്പള്ളിയിൽ ഇരുന്നിട്ടാണ് ഇത് എഴുതുന്നത്. അപ്പോൾ അവിടെ അച്ഛനപ്പോൾ കൊച്ചച്ഛനായിരുന്നു അവിടുത്തെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എറണാകുളത്ത് കെസ്ട്രേറ്റിന് കണക്ട് ചെയ്ത് അങ്ങനെ പോയി. ബുദ്ധിമുട്ടിയാണ് പോയത്. പല ഈ ഈ സമയത്ത് കോവിഡ് സമയത്ത് വഴികളൊക്കെ അടച്ചെടുക്കാനുള്ള അങ്ങനെ എഡിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായി കുറേ. കാരണം പലരുടെ അടുത്ത് പോകേണ്ടി വന്നു. ദൂരെ നിന്ന് അയച്ചു കൊടുത്തിട്ടൊക്കെയാണ് എഡിറ്റിംഗ് ഒക്കെ. യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. എന്നിട്ട് സമയത്ത് റിലീസ് ചെയ്യാൻ പറ്റാതെ ആളുകൾ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. ഭയങ്കരമായ പബ്ലിസിറ്റി ഒക്കെ പോയി ഇങ്ങനെ ഒരു ഗാനം വരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് 3-4 മണിക്കൂർ ലേറ്റായിട്ടൊക്കെയാണ്. അങ്ങനെ കാത്തിരുന്ന് നല്ലൊരു ഹൈപ്പ് പെട്ടെന്ന് ഉയർന്നു വന്നൊരു പാട്ടായിരുന്നു. അല്ലച്ചൻ വീണ്ടും പട്ടൊക്കെ എഴുതുന്നതാണല്ലേ? ടോക്കൊക്കെ കോംബോ കളയണ്ട. നല്ല ഇതിന്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തത് എൻ്റെ ഒരു സുഹൃത്തായ നെക്ടർ. അദ്ദേഹം കോട്ടപ്പുറം രൂപതക്കാരനാണ്. ഭംഗിയായിട്ടുണ്ട് സാർ, വളരെ വളരെ മനോഹരമായിട്ടുണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്നത് ആ ഒരു പാട്ടിലേക്ക് നമുക്ക് പോവാം കേട്ടോ. ഓക്കെ. നീയൊരു പുരോഹിതൻ, മരിക്കുവോളം നീയൊരു മഹോന്നതൻ. മറന്നിടല്ലേ നീയൊരു പുരോഹിതൻ, മരിക്കുവോളം നീയൊരു മഹോന്നതൻ. ദൈവവിളി ലഭിച്ചവൻ നീ ഭാഗ്യമുള്ളോൻ. ആ ചിറകിൻ കീഴിൽ എന്നും നിന്ന ഭയം. മറന്നിടല്ലേ നീയൊരു പുരോഹിതൻ. വിശുദ്ധി തൻ പളുങ്കുപാത്രമേ, വിലയാർന്ന മൺകുടമേ, വിശ്വാസഗോപുരമേ, വെണ്മയാം വെള്ളരിപ്രാവേ. നിന്റെ പൊന്നമ്മയും നിൻ പ്രിയതാതനും കരൾ നൊന്തു പ്രാർത്ഥിച്ച ഫലമല്ലേ നീ. സോദരരും കൂട്ടരും ഒന്നു ചേർന്നാൾ ബലിവേദിയിൽ ചേർത്ത പുണ്യമല്ലേ. നിന്നപരാധത്താൽ നിറയരുതൊരു കണ്ണും കണ്ണീരൊപ്പാനല്ലേ ഈ ജീവിതം. കനിവുള്ള ഇടയൻ്റെ മുഖമാകണേ, മറന്നിടല്ലേ നീ
ഒരു പുരോഹിതൻ. നീ ഉയർത്തുമ്പോഴും നീ വിളമ്പുമ്പോഴും നിന്നാത്മനാഥന്റെ ഗന്ധമുണ്ട്. നിന്നധരങ്ങളും നിൻ കരസ്പർശവും നിറവിൻ്റെ അനുഭൂതി പകരുന്നതും. ഇടറാതെ നോക്കണേ, ഇളകാതെ കാക്കണേ, ഈ ജന്മം ദൈവത്തിൻ ദാനമല്ലേ. തിരഞ്ഞെത്തി അഭിഷേകം ചെയ്തതല്ലേ, മറന്നിടല്ലേ നീയൊരു പുരോഹിതൻ. മരിക്കുവോളം നീയൊരു മഹോന്നതൻ. ദൈവവിളി ലഭിച്ചവൻ നീ ഭാഗ്യമുള്ളോൻ. ആ ചിറകിൻ കീഴിൽ എന്നും നിന്ന ഭയം മറന്നിടല്ലേ നീയൊരു പുരോഹിതൻ. വിശുദ്ധി തൻ പളുങ്കുപാത്രമേ, വിലയാർന്ന മൺകുടമേ, വിശ്വാസഗോപുരമേ, വെണ്മയാം വെള്ളരിപ്രാവേ. ലീലാച്ച വളരെ വളരെ മനോഹരമായ, അച്ഛനത് മനോഹരമായിട്ട് പാടി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് എനിക്ക് അത്ര പ്രിയപ്പെട്ട ഒരു ഗാനമാണ്. ഞങ്ങളുടെ തിരുപ്പട്ട ശുശ്രൂഷകളിലൊക്കെ ഈ പാട്ട്, ഈ ഗാനം, എനിക്ക് തോന്നുന്നു ഈ ഗാനം എൻ്റെ ഒപ്പമുള്ള അച്ഛൻ അരുൺ കൊച്ചക്കാരൻ അച്ഛനാണ് പറഞ്ഞത്, അച്ഛൻ ഇങ്ങനൊരു പാട്ടുണ്ട്. നമ്മൾ അതുവരെ പട്ടത്തിന് നമ്മൾ വേറെ പാട്ടുകളൊക്കെ പാടുമ്പോൾ ഈ ഒരു പാട്ട് അപ്പോൾ കേട്ടപ്പോൾ തന്നെ അത് ഫിക്സ് ചെയ്ത് അത് എല്ലാ വർഷം പാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ തിരുപ്പട്ട ശുശ്രൂഷ കഴിയുമ്പോഴും പലരും വന്നിട്ട് അത് പറയാം, അച്ഛൻ നല്ല കൊയറായിരുന്നു, ആ ഗാനം പ്രത്യേകം നല്ലതായിരുന്നൊക്കെ പറയും.